വെൽക്കം ടു ജ്ഞാന കിഡ്സ് ലാബ്. ഇന്നത്തെ സയൻസ് ആക്ടിവിറ്റി വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ലൈറ്റിന്റെ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഓക്കെ, സോ നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോകുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോവാം. ഓക്കെ, റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് അത് കാണിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിനു വേണ്ടി നമുക്ക് ജസ്റ്റ് ഒരു ഇതുപോലെ ഒരു ഗ്ലാസ് ജാറ്, അതിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു 3/4 ആയിട്ട് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്, ഒരു പെൻസിൽ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആണ്. അപ്പൊ ഇതിന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൻസിൽ നമ്മൾ ഇതിനകത്ത് ഡിപ്പ് ചെയ്യും. പെൻസിൽ ഇതിനകത്ത് ഡിപ്പ് ചെയ്യുമ്പോൾ ഇതിന് എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അപ്പൊ അതിനുശേഷം അത് എന്തുകൊണ്ടാണ് എന്തെങ്കിലും ഒരു നമുക്ക് വന്നിട്ടുള്ള ആ ചേഞ്ച്, അല്ലെങ്കിൽ നമ്മൾ എന്താണോ അതിനകത്ത് നമ്മൾ കാണുന്നത് അതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ തരാം. ഓക്കെ, ഞാനിത് പെൻസിൽ ഇതിനകത്തേക്ക് ഡിപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പൊ ദ പെൻസിൽ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലെ. അതേപോലെ ചെറുതായിട്ടൊന്ന് മാഗ്നിഫൈ ആയതുപോലും ഒരു ബിഗ്ഗർ സൈസിലേക്ക് പെൻസിൽ വന്നതുപോലെ കാണുന്നില്ലേ. ഓക്കെ, ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ലൈറ്റിന്റെ റിഫ്രാക്ഷൻ. അതായത് നമ്മൾ പെൻസിലിൽ നിന്ന് ഈ വാട്ടറിന്റെ മുകൾ ഭാഗത്തുള്ള പെൻസിലിൽ നിന്ന് നമ്മുടെ കണ്ണിലേക്ക് വരുന്ന ലൈറ്റും, അതേപോലെ വെള്ളത്തിന്റെ ഉള്ളിൽ നിന്ന് പെൻസിലിൽ നിന്ന് നമ്മുടെ ഐസിലേക്ക് വരുന്ന ലൈറ്റും രണ്ടും രണ്ട് ആംഗിളിലാണ്. ഈ പെൻസിൽ നമ്മൾ ഡിപ്പ് ചെയ്തതോടുകൂടി ലൈറ്റ്, അതായത് എയറിൽ നിന്ന് വാട്ടറിലേക്ക് ട്രാവൽ ചെയ്തിട്ട് ആ ലൈറ്റ് എന്ന് പറയുമ്പോൾ അവിടെ റിഫ്രാക്ഷൻ സംഭവിക്കും. കാരണം ഒരു മീഡിയത്തിൽ നിന്നും വേറൊരു മീഡിയത്തിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ലൈറ്റ് റിഫ്രാക്ട് ചെയ്യും. രണ്ടിൻ്റെയും ഡെൻസിറ്റി ഡിഫറെൻ്റ് ആണ്, അപ്പോൾ ലൈറ്റ് റിഫ്രാക്ട് ചെയ്യും. അപ്പോൾ ഡിഫറെൻ്റ് ആംഗിളിലായിരിക്കും തിരിച്ച് നമുക്ക് നമ്മൾ കാണുമ്പോൾ വരുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ നമുക്ക് ബെൻഡ് ചെയ്ത പോലെ നമ്മൾ കാണുന്നത്. ഓക്കെ, ഇനി അതേപോലെ ചെറിയൊരു മാഗ്നിഫയിങ് ഇമേജ് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പം ഈ പെൻസിൽ ഇങ്ങനെ വന്നു, ഇവിടുന്ന് ചെറിയൊരു ബെൻഡ് വന്നിട്ടാണ് താഴത്തേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ലൈറ്റിന്റെ റിഫ്രാക്ഷൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടി കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി ഇതേ കാര്യം തന്നെ നമുക്ക് ഡെൻസിറ്റി ഡിഫറെൻ്റ് ആയിട്ടുള്ള ലിക്വിഡിലാണ് നമ്മൾ പെൻസിൽ ഡിപ്പ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന ആ ഒരു ആംഗിൾ, അതായത് പെൻസിൽ ബെൻഡ് ചെയ്യുന്നോ അല്ലെങ്കിൽ മാഗ്നിഫൈ ചെയ്യുന്നതോ അതിൻ്റെ റേറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ആക്ടിവിറ്റിയിൽ ലൈറ്റിന്റെ റിഫ്രാക്ഷൻ ഉള്ള ആക്ടിവിറ്റിയിൽ ചെയ്തത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ്. നിങ്ങൾ പലപ്പോഴും ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. സോ ഇന്നത്തെ ആക്ടിവിറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.